हरे कृष्णा। हरे कृष्णा माता। हरे कृष्णा माता जी। कृष्ण माता जी। हरे हरे कृष्णा। कृष्णा। हरे कृष्णा। हरे हरे कृष्णा कृष्णा माता जी। माता जी। हरे कृष्णा माता जी। हरे ओम कृष्ण माता जी। ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय वेदान्तस्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम राम राम। हरे कृष्णा। എല്ലാവർക്കും ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മളിവിടെ ഭീഷ്മസ്തുതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവസാനത്തെ ഭാഗങ്ങളിലേക്ക് കടക്കും. ഇപ്പം ഭീഷ്മദേവന്റെ പ്രാർത്ഥനകൾ, അവസാന നിമിഷമുള്ള പ്രാർത്ഥനകളാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ സാധാരണ മഹാഭാരതം മാത്രം വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഭീഷ്മരെ ഒരു ശത്രുവായിട്ട് ഭഗവാൻ യുദ്ധത്തിൽ കണ്ടു എന്നേ തോന്നുകയുള്ളൂ, അല്ലെ? നമുക്ക് അങ്ങനെ പുറമേ ഉള്ള രീതിയിലേ അറിയുകയുള്ളൂ. അർജുനനെ സഹായിക്കാൻ വേണ്ടി ഭീഷ്മരെ വധിക്കാൻ വരെ ഭഗവാൻ തയ്യാറായി എന്നാണ് നമ്മൾ കണ്ടത്. പക്ഷേ ശ്രീമദ് ഭാഗവതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്ന്. പലരും പല രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നു. ചിലർ പുഷ്പാഭിഷേകം ചെയ്യുന്നു, ഭഗവാന് പത്രം പുഷ്പം ഫലം തോയം ഒക്കെ സമർപ്പിക്കുന്നു. എന്നാൽ ഇവിടെ ഭീഷ്മദേവൻ എന്താണ് ഭഗവാനെ സമർപ്പിക്കുന്നത്? ശരങ്ങൾ കൊണ്ട് ഭഗവാനെ സേവ ചെയ്യുക. ഭീഷ്മദേവൻ ഏത് രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്? നമ്മൾ കണ്ടു കഴിഞ്ഞ വീരരസം. വീര്യരസത്തില് ഭഗവാനെ സേവിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ശത്രുവിനെ പോലെ നിന്നാലും അവിടെ ശരിക്കും ഭഗവാനെ സേവനം ചെയ്യുന്ന ഒരു യഥാർത്ഥ ഭക്തനാണ് ഭീഷ്മദേവൻ എന്ന് നമുക്ക് ഈ പ്രാർത്ഥനകൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഒരു ശത്രു ആയിരുന്നു എങ്കിൽ അദ്ദേഹം ഒരിക്കൽ പോലും ഭഗവാനെ കാണാനായിട്ട് കാത്തു കിടക്കില്ല. എല്ലാത്തിന്റെയും അവസാനം എനിക്ക് ഭഗവാനായിരിക്കണമെന്ന് ചിന്തിക്കുകയില്ല. ഭഗവാന്റെ രൂപത്തെ, അതീന്ദ്രിയമായിട്ടുള്ള ആ രൂപത്തെ ധ്യാനിക്കുകയില്ല ശത്രുവായിരുന്നു എന്നുണ്ടെങ്കിൽ. ഭഗവാൻ കൃഷ്ണൻ തന്നെ ഭീഷ്മരെ ശത്രുവായി കണ്ടിരുന്നു എങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇവിടെ വരികയില്ല. യുധിഷ്ഠിരൻ ഇങ്ങനെ ഒരു ഇല്യൂഷൻ വരത്തില്ല, അല്ലെ? യുധിഷ്ഠിരന് വേറെ ആരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും, ഭഗവാൻ പോലും പറഞ്ഞു കൊടുത്തിട്ടും സമാധാനിപ്പിച്ചിട്ടും യുധിഷ്ഠിരന് ഒരു സമാധാനം കിട്ടിയില്ല. അവസാനം ഭീഷ്മദേവരടുത്ത് തന്നെ വന്നപ്പോഴാണ് യുധിഷ്ഠിരന് സമാധാനം കിട്ടിയത്. അതെല്ലാം ഭഗവാന്റെ ഒരു പ്ലാൻ ആയിരുന്നു. ആ ഭീഷ്മരുടെ ആ വലിപ്പത്തെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ, എത്ര വലിയ ഭക്തനായിരുന്നു ഭീഷ്മരെന്ന് മനസ്സിലാക്കാൻ വേണ്ടി യുധിഷ്ഠിരന് അങ്ങനെ ഒരു ചിന്ത അദ്ദേഹം വരുത്തിയതാണ്. പിന്നെ യുധിഷ്ഠിരനും പാണ്ഡവരും എല്ലാം ഭീഷ്മദേവന്റെ അവസാന നിമിഷങ്ങളിൽ ചുറ്റും നിൽക്കുന്നു. കൂടാതെ മറ്റനേകം ഋഷിമാരും നാരദരും പരശുരാമനും അങ്ങനെ വലിയ വലിയ ഋഷിമാരെല്ലാരും ആ സമയത്ത് അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സ്തുതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. 37-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ കണ്ടത്. അപ്പോ ഈ ഭഗവാൻ രഥത്തിൽ നിന്ന് ഇറങ്ങി രഥചക്രം എടുത്ത് ഉത്തരീയം നിലത്ത് വീണതുപോലും അറിയാതെ ദ്രുതഗതിയിൽ ഒരു സിംഹം ആനയെ കൊല്ലുന്നത് എന്ന പോലെ പാഞ്ഞടുത്തു എന്ന് കഴിഞ്ഞ ശ്ലോകത്തില് ഭീഷ്മർ ഭഗവാനെ സ്തുതിക്കുന്നു. അപ്പൊ അതിന് പിന്നിലുള്ള കഥകൾ എന്താണെന്നും നമ്മൾ പറഞ്ഞു. തന്റെ രണ്ട് ഭക്തന്മാരെയും ഭഗവാൻ സേവിക്കാൻ വേണ്ടി സ്വന്തം എന്താണ് ശപഥത്തെ ത്യജിച്ചു എന്ന് പറയും. ഏതൊക്കെയാണ് രണ്ട് ഭക്തർ? ഒന്ന് അർജുനൻ, രണ്ടാമത് ഭീഷ്മർ. അപ്പൊ ഭീഷ്മർ ഭഗവാൻ ചെയ്ത ശപഥം എന്തായിരുന്നു? താൻ യുദ്ധം ചെയ്യുകയില്ല, ആയുധം എടുക്കുകയില്ല എന്ന് ശപഥം ചെയ്തു. അപ്പൊ ഭീഷ്മർ എന്താണ് ശപഥം ചെയ്തത്? നാളെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും, അല്ലെങ്കിൽ അർജുനനെ വധിക്കുമെന്ന്. അപ്പം തന്റെ ഭക്തനായ അർജുനനെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ആയുധം എടുത്തു എന്ന്
തോന്നും. പക്ഷെ ശരിക്കും അദ്ദേഹം ആയുധം എടുത്തോ? ഭഗവാൻ ഒരു കാര്യത്തിലും വീഴ്ച പറ്റില്ല. ആയുധം എടുത്തില്ല, രഥചക്രമാണ് എടുത്തത് അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, ആ പടവും കണ്ടു. ഭഗവാൻ ഇങ്ങനെ ചക്രം ഏന്തി വധിക്കാനെന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പോ അർജുനൻ വന്ന് കാൽക്കൽ പിടിച്ച് അങ്ങ് അപരാധം ചെയ്യരുതേ എന്ന് പറഞ്ഞ് തടയുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞ ഭഗവാൻ ആയുധം എടുത്തിട്ടില്ല. ഭഗവാൻ ആരെയും ആയുധം വെച്ച് വധിച്ചിട്ടുമില്ല. ഭഗവാന്റെ ശബ്ദത്തിന് ഒരു മാറ്റവുമില്ല. അതാണ് ഇതിനകത്ത് ഉള്ളടങ്ങിയിരിക്കുന്ന ഒരു രഹസ്യം. അതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. शीतविशिखहतो विशीर्णदंशा क्षदज परिप्लुता दता येनो मे प्रसभमभिससार मध्वदार्थं स भवतु मे भगवान् गतिर् कुन्दा. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ പരമ ആത്യന്തികമായ പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ മൂർച്ചയേറിയ ശരങ്ങളാൽ ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്ന ഭിന്നമാവുകയും മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തപൂരിതമാവുകയും ചെയ്തു. അപ്പൊ ഇവിടെ ആദ്യത്തെ ലൈനില് ശിതവിശിഖ ഹതോ വിശീർണ ദംശം പറയുമ്പോ ഇവിടെ ഈ യുദ്ധത്തിന്റെ ഇടയിൽ കൃഷ്ണൻ ഭീഷ്മരാൽ ആക്രമിക്കപ്പെടുകയാണ്. അതെങ്ങനെയാണ് ഭീഷ്മരാൽ ആക്രമിക്കപ്പെടുന്നത്? കാരണം കൃഷ്ണൻ അവിടെ സാരഥിയാണല്ലോ. അപ്പൊ യുദ്ധം ചെയ്യുമ്പോ ആ രഥത്തിനുള്ളില് ആരൊക്കെയുണ്ട്? യോദ്ധാവായിട്ടുള്ള അർജുനനുണ്ട്, സാരഥിയായിട്ട് കൃഷ്ണനുണ്ട്, കൂടാതെ കുതിരകളുണ്ട്. അപ്പൊ ഈ അമ്പ് എയ്യുമ്പോ അർജുനന്റെ നേരെ മാത്രമല്ല, തിരിച്ച് കുതിരകൾക്ക് ഏൽക്കാം, അതുപോലെ സാരഥിക്കും ഏൽക്കാം. അപ്പൊ ഇവിടെ ഭീഷ്മരയച്ച ആ ശരങ്ങൾ ഭഗവാന്റെ സാരഥിയായിട്ടുള്ള ഭഗവാന്റെ മേൽ പതിക്കുകയാണ്. ആ ശരങ്ങൾ പതിച്ച് മുറിവുകൾ ഉണ്ടായി. അദ്ദേഹത്തിന്റെ കവചം ഛിന്ന ഭിന്നമായി. അപ്പൊ ഈ ദേഷ്യത്താല് ഭഗവാൻ എന്താണ്? ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം ഭീഷ്മരെ കൊല്ലാൻ എന്ന രീതിയിൽ പാഞ്ഞെടുക്കുകയാണ്. തന്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു അല്ലേ എന്നുള്ള ദേഷ്യത്തില് ക്രോധം കൊണ്ട് പാഞ്ഞെടുക്കുന്നു എന്ന് തോന്നും. അപ്പൊ ഇവിടെ ഭഗവാന്റെ ശരീരത്തിന് രക്തം പൂരിതമായി എന്ന് പറയുന്നു. ഒരു ക്രോധത്താൽ അദ്ദേഹം പാഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ആ രൂപം, ശരീരമെല്ലാം രക്തം പുരണ്ട് കവചമെല്ലാം ഛിന്ന ഭിന്നമായി ക്രോധം കൊണ്ട് തന്റെ അടുത്ത് പാഞ്ഞെടുക്കുന്ന ആ രൂപമാണ് ആര് ആഗ്രഹിക്കുന്നത്? ആ രൂപം ദർശിച്ച് അത് ആസ്വദിക്കാൻ, ആ രൂപത്തെ ആയിരിക്കണം എന്റെ രതി എന്ന് പറയുകയാണ് ഇവിടെ ഭീഷ്മർ. മോക്ഷദായകൻ, മുകുന്ദൻ, മോക്ഷനായകനായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ, ആ രൂപത്തിലുള്ള അദ്ദേഹം എന്റെ ആത്യന്തികമായ പ്രാപ്യസ്ഥാനമായി തീരട്ടെ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഭീഷ്മർ ഒരു സാധാരണ ഭക്തനല്ല. അദ്ദേഹം ഒരു യോദ്ധാവിന്റെ രീതിയിൽ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുന്ന ഭക്തനാണ്. ആ യോദ്ധാവ് ഭഗവാനെ വീര്യരസത്തിൽ സേവ ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റു ഭക്തന്മാർ ഭഗവാനെ പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ ഇവിടെ എന്താണ്? ശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ ശരീരം എങ്ങനെയുള്ളതാണ്? അതീന്ദ്രിയമാണ്. നമ്മളെ പോലത്തെ ഈ ചോരയും നീരും കൊണ്ട് നിർമ്മിച്ചതല്ല ഭഗവാന്റെ ശരീരം. ആത്മീയമായ ശരീരമാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല എന്ന് കണ്ടു. ആത്മാവിനെ കുറിച്ച് നമ്മൾ 2-ാം അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ പഠിക്കുന്നു. എന്താണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രങ്ങൾ കൊണ്ട് എന്നെ മുറിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ശരീരമുള്ള ഭഗവാന്റെ ശരീരത്തിലാണ് എന്ത് പറയുന്നത്? ശരീരം മുറിഞ്ഞു രക്തപൂരിതമായിരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ശരിക്കും എന്താണ് തന്റെ ഭക്തനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആ രക്തം തന്റെ ശരീരത്തിൽ നിന്ന് കാണിക്കുകയാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ എന്താ വിചാരിക്കുന്നു? ഭീഷ്മർ ഭയങ്കരമായിട്ട് ഭയാനകമായിട്ടുള്ള രീതിയിൽ യുദ്ധം ചെയ്യുന്നു. അത് ഭഗവാന്റെ ശരീരത്ത് കൊണ്ട് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യരായിട്ടാണ് ആ, പല പലരും കാണുന്നത്. കുറച്ച് ശക്തിയൊക്കെ ഉള്ള ഒരാള്, ഒരു വ്യക്തി എന്നേ കാണുന്നുള്ളൂ. ഈ ഭീഷ്മരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ തന്റെ ശരീരത്ത് മുറിവൊക്കെ ഏൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ ഇവിടെ ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെയാണ് കൂടുതൽ പറയുന്നത്. അപ്പൊ ഭഗവാനും ഭീഷ്മദേവനും തമ്മിലുള്ള ആ കുരുക്ഷേത്ര ഭൂമിയിലുള്ള അവരുടെ ബന്ധം വളരെ രസകരമാണ്. നമുക്ക് പുറമേ കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഭഗവാൻ അർജുനനോടാണ് പക്ഷപാതം കാണിക്കുന്നത്, ഭീഷ്മരോട് ശത്രുവാണെന്ന് തോന്നും. പക്ഷെ ശരിക്കും പറഞ്ഞ എന്താ, അവിടെ ഭീഷ്മരോടും ഭഗവാൻ കൂടുതൽ അനുഗ്രഹം, കാരുണ്യം കാണിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശത്രുവായിട്ട് പോലും ഭഗവാനെ ഇവിടെ സേവിക്കുകയാണ് ചെയ്യുന്നത്. ശത്രുവായിട്ട് നിന്ന് ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണ് ഇവിടെ ഭീഷ്മദേവൻ. അപ്പൊ ഭഗവാന് എന്താണ് തന്റെ ശുദ്ധ ഭക്തരെ ശത്രുവായിട്ട് നിന്ന് പോലും സേവനം ചെയ്യാൻ സാധിക്കും. എന്നാൽ നമുക്കപ്പോ സംശയം തോന്നും, കംസൻ ശത്രുവായിട്ട് നിൽക്കുമല്ലേ, അപ്പൊ കംസനും ഭീഷ്മരും ഒരുപോലെയാണോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഹരേ കൃഷ്ണ. കംസൻ ശത്രുഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഭീഷ്മർ കംസന് ഭഗവാനെ ഭയമായിരുന്നു. ഭയമായിരുന്നു, ദേഷ്യമായിരുന്നു. പക്ഷെ ഇവിടെ ഭീഷ്മർക്ക് ദേഷ്യമോ ഭയമോ ഒന്നും അല്ല. തന്റെ റോൾ അവിടെ ചെയ്യുകയാണ്. ഇതാണ് തന്റെ ഡ്യൂട്ടി. അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യാണ്. അല്ലാതെ ഉള്ളിൽ എപ്പോഴും ഭഗവാനോട് ഭക്തിയായിരുന്നു. കംസന് ആ ഭക്തിയില്ല. ഭഗവാന് നമ്മള് പഠിക്കുന്നുണ്ട്. ഇനി ഭക്തി രസാമൃത സിന്ധുവിൽ ഒരു ശ്ലോകമുണ്ട്. ഭഗവാനെ എങ്ങനെ സേവ ചെയ്യണം? അനുകൂലേന കൃഷ്ണാനു. ഭഗവാൻ അനുകൂലമായിട്ട് സേവ ചെയ്യണം. പക്ഷെ കംസൻ അനുകൂലമായിട്ടല്ല, എപ്പോഴും ശത്രുവായിട്ട് ഭഗവാനെ കണ്ട് തന്നെ വധിക്കും എന്നുള്ള ഭയത്തോടു കൂടി നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ ഭീഷ്മദേവൻ ഇങ്ങനെ ശത്രുവായിട്ട് യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോഴും ഭഗവാനെ മനസ്സുകൊണ്ടങ്ങ് ആസ്വദിക്കുകയാണ്. ഭഗവാന്റെ രൂപവും ഭഗവാൻ, കാരണം ഇവിടെ അർജുനനേക്കാളും നേരിട്ട് ഭഗവാനെ കാണാൻ പറ്റുന്നത് ഭീഷ്മർക്കാണ് അല്ലെ. അർജുനൻ ആ രഥത്തില് ഭഗവാൻ സാരഥിയായിട്ട് നിൽക്കുമ്പോ സാരഥിയുടെ ബാക്കിലാണ് അർജുനൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പുറം വശം മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ ശത്രു സ്ഥാനത്ത് നിൽക്കുക ഭീഷ്മർക്കോ ഭഗവാനെ നേരിട്ട് ആ മൊത്തത്തിലുള്ള ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഭഗവാന്റെ എങ്ങനെയുള്ള രൂപമാണ് ഇവിടെ ഭീഷ്മർ ആസ്വദിക്കുന്നത്? വളരെ രസകരമായിട്ടുള്ള രീതി, നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിൽ ആ ശത്രു ഭാവത്തിൽ നിൽക്കുന്ന, ശരീരത്തിൽ മുറിവുകളുള്ള, മുഖത്തും തലയിലും ഒക്കെ പൊടി പതറിയ വിയർക്കുന്ന ആ രീതിയിലുള്ള ഭഗവാനെ കണ്ട് ആ ഭഗവാനിലേക്ക് തന്റെ മനസ്സിനെ കേന്ദ്രീകരിക്കുകയാണ് ഭീഷ്മദേവൻ ചെയ്യുന്നത്. അപ്പൊ ഭീഷ്മദേവൻ ഭഗവാൻ അനുകൂലമായിട്ടാണ് ശത്രുവായിട്ട് നിന്ന് പോലും സേവനം ചെയ്യുന്നത്. ഭഗവാനെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ. ഭഗവാൻ അജിതനാണ്. ആർക്കും ഭഗവാനെ തോൽപ്പിക്കാൻ കഴിയില്ല. ആർക്കും ഭഗവാനെ മുറിവേൽപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഭഗവാൻ ഇവിടെ മുറിവേൽപ്പിച്ചതായിട്ട് നിൽക്കുന്നത് ആരെ സേവിക്കാനാണ്? ആർക്ക് വേണ്ടിയാണ്? അത് ഭീഷ്മദേവരോടുള്ള കാരുണ്യം കൊണ്ടാണ്. ഭഗവാൻ ആ ഭീഷ്മദേവരുടെ ആ ഭക്തിയെ സ്വീകരിച്ചത് കൊണ്ടാണ് ഭഗവാൻ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അതീന്ദ്രിയമായിട്ടുള്ള ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധമാണ്. ഈ ശുദ്ധ ഭക്തിയെക്കുറിച്ച് മനസ്സിലാക്കാത്ത ഒരു വ്യക്തിക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മളെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടേ കാണൂ. നമ്മളടുത്ത് ആരെങ്കിലും മുറിവേൽപ്പിച്ചാൽ നമുക്ക് സഹിക്കില്ല. നമ്മൾ അയാളെ ശത്രുവായിട്ടേ പിന്നെ കാണുകയുള്ളൂ. അതാണ് ഭക്തരും ഭഗവാനും തമ്മിലുള്ള ബന്ധം. ആ ആത്മീയമായ ബന്ധം അത് മനസ്സിലാക്കാൻ ശുദ്ധ ഭക്തർക്ക്, ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഭീഷ്മദേവൻ ഒരു ശത്രുവിനെ പോലെ നിന്നാലും അദ്ദേഹം മനഃപൂർവ്വം ഭഗവാന്റെ ശരീരത്ത് മുറിവേൽപ്പിച്ചു എന്നൊക്കെ തോന്നിയാലും ഇതൊക്കെ തോന്നിപ്പിക്കുന്നത് മനഃപൂർവ്വം ഒരു ശത്രുവിനെ പോലാണ് പെരുമാറുന്നത് എന്ന് ഭക്തരല്ലാത്തവർക്ക് തോന്നും. പക്ഷെ ശരിക്കും ഭഗവാനോടുള്ള ഭക്തി കൊണ്ടാണ് ഈ
ഇതുപോലെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഭഗവാനെ ഒരാൾക്ക് പോലും ഒരു പോറല് പോലും വരുത്തിക്കാൻ സാധിക്കില്ല. ആർക്കാണ് ഭഗവാനെ വധിക്കാൻ സാധിക്കുന്നത്, മുറിവേൽപ്പിക്കാൻ സാധിക്കുന്നത്? അത് ഭഗവാൻ തന്നോടുള്ള ആ പ്രതികരണം, ഭക്തിയുടെ പ്രതികരണം, ഏ യഥാ മാം പ്രപദ്യന്തേ സാം തഥൈവ ഭജാമ്യഹം. അപ്പൊ തന്നോട് കാണിക്കുന്ന ആ ഭക്തിയുടെ പ്രതികരണമാണ്. ഭീഷ്മദേവൻ അത് ആഗ്രഹിച്ചു, ആ രീതിയിൽ ഭഗവാനെ സേവിക്കാൻ. അപ്പൊ ഭക്തന് വേണ്ടി ഭഗവാൻ ആ രീതിയിൽ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശരീരത്തിലെ മുറിവുകളെല്ലാം ഒരു ഡെക്കറേഷൻ ആയിട്ടാണ് കാണുന്നത്, ഭഗവാനും തന്റെ ഭക്തനും. അപ്പൊ ഇതാണ് ഈ രസം. ദാസ്യരസമാണ്. 5 രസത്തിൽ ഏതാന്ന് ചോദിച്ചാൽ ദാസ്യരസമാണ്. എന്നാൽ അതിലേതാന്ന് ചോദിച്ചാൽ വീരരസത്തിലാണ് ഭഗവാനെ ഇവിടെ സേവിക്കുന്നത്. അപ്പൊ ഈ ഭക്തനെയും ഭഗവാനെയും നമ്മൾ ശരിക്കും പ്രകീർത്തിക്കണം. അപ്പൊ ഇങ്ങനെ വധിക്കാൻ എന്ന രീതിയിൽ ഭഗവാൻ ഭീഷ്മന്റെ അടുത്ത് പോകുമ്പോഴും അർജുനനെ രക്ഷിക്കാനാണ് എന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഒരു കാമുകൻ കാമുകിയുടെ അടുത്ത് എങ്ങനെയാണോ പോകുന്നത് ആ ഒരു ഭാവത്തിലാണ് ഭഗവാൻ ഭീഷ്മദേവരുടെ അടുത്ത് പോകുന്നത്. പുറമേ നമുക്ക് ശത്രുക്കളായിട്ട് തോന്നും, പക്ഷെ അവർ തമ്മിലുള്ള ആ ബന്ധം അത് അതീന്ദ്രിയമായിട്ടുള്ള ബന്ധമാണ്. അതൊരിക്കലും വിട്ട് മുറിക്കാൻ പറ്റാത്തത്ര ബന്ധമാണ് ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ളത്. ഇതാണ് ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. വിജയ രഥ കുടുംബാത്തതോത്രേ ധൃതഹയരശ്മിനി തശ്രിയേ ക്ഷണീയേ ഭഗവതിരതിരസ്തു മേ മുമൂർഷോർ യമ്മിഹ നിരീക്ഷ്യ താഗതാ സ്വരൂപം. മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആകട്ടെ വലത് കരത്തിൽ ചാട്ടവാറും ഇടത് തൃക്കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ തരത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം ഈ ശ്ലോകത്തിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കി, കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാന്റെ ദർശനം നേടിയ എല്ലാവരും അവരുടെ സ്വരൂപത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി. അപ്പൊ ഭഗവാൻ പാണ്ഡവരോട് മാത്രമാണോ കാരുണ്യം കാണിച്ചത്? അല്ല, ആ കുരുക്ഷേത്ര ഭൂമിയിലുള്ള ശത്രുക്കൾക്കും കൂടെ നിൽക്കുന്ന പാണ്ഡവരുടെ കൂടെ നിൽക്കുന്നവർക്കും പാണ്ഡവർക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഭഗവാനെ ദർശിച്ച് ഈ ശരീരം വെടിയുന്നവർക്കെല്ലാം മൗലിക രൂപം പ്രാപിച്ചു, അതായത് അവർക്കെല്ലാം സ്വരൂപം ലഭിച്ചു എന്നാണ് ഇവിടെ ഭീഷ്മദേവ സ്തുതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും. അപ്പോ കൃഷ്ണനെ ഇവിടെ വിജയരഥ കുടുംബ, വിജയ എന്ന് പറയുന്ന ആരാണ്? അർജുനൻ. അപ്പൊ അർജുനന്റെ രഥം, ആ രഥത്തില് ഭഗവാൻ ഇരിക്കുകയാണ് സാരഥിയായിട്ട്. എങ്ങനെയാണ് ഇരിക്കുന്നത്? വലത്തെ കൈയില് ചാട്ടവാർ, കുതിരേനെ അടിക്കാനായിട്ട് ചാട്ടവാറുണ്ട്. ഇടത്തെ കൈയില് കുതിരയെ നിയന്ത്രിക്കാനുള്ള കടിഞ്ഞാണുമേന്തി ഇരിക്കുന്നു പാർത്ഥസാരഥിയായിട്ട്. അങ്ങനെ ശ്രദ്ധയോടെ പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കും. ആ ഇരിക്കുന്ന പാർത്ഥസാരഥിയിൽ എന്റെ മനസ്സിനെ ആ മരണസമയത്ത്, മരണം അടുക്കാറായി ഭീഷ്മദേവരുടെ, ആ സമയത്ത് തന്റെ മനസ്സ് ആ പാർത്ഥസാരഥിയിൽ ഏകാഗ്രമാക്കുകയാണ് ഭീഷ്മർ. അപ്പൊ ഇവിടെ നോക്കാം, നമുക്ക് പല ശ്ലോകങ്ങളിലും എന്താണ് അർജുന സഖ, ഇവിടെ വിജയസഖ, പാർത്ഥസാരഥി, എല്ലായിടത്തും ഭക്തന്റെ കൂടെയാണ് ഭഗവാന്റെ പേര് പറയുന്നത്, അല്ലെ? ഭക്തന്റെ കൂടെ ഭഗവാന്റെ പേര്. അപ്പം ഭക്തനായിട്ടുള്ള അർജുനന്റെ കൂടെയാണ് ഭഗവാനെ എപ്പോഴും സംബോധന ചെയ്യുന്നത്. അപ്പൊ ഭീഷ്മർക്ക് ഇവിടെ
കാണാനുള്ള ആ ദർശനം അർജുനനേക്കാളും കൂടുതലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഭീഷ്മര് നേരെ ഭഗവാനെ കാണുന്നു. ആ പാർത്ഥ സാരഥി രൂപം കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ശത്രുക്കൾക്കാണ്. യുദ്ധത്തിൽ നിൽക്കുന്ന ബാക്കിലുള്ളവർക്ക് അങ്ങനെ കാണാൻ സാധിക്കണില്ല. അപ്പൊ ഭഗവാന്റെ ആ രൂപം, പാർത്ഥസാരഥി രൂപം വ്യക്തമായി കണ്ട് ആ രൂപത്തെ യുദ്ധസമയത്ത് ഇതെല്ലാം കണ്ട് അങ്ങ് ആസ്വദിക്കുകയായിരുന്നു ഭീഷ്മദേവൻ. യുദ്ധം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അപ്പൊ മരണസമയത്ത് ആ രൂപമെല്ലാം ഓർക്കുകയാണ്. യുദ്ധസമയത്ത് ഭഗവാൻ തന്നെ സമീപിച്ചതും ഭഗവാന്റെ ശരീരത്തിലേറ്റ മുറിവും ഭഗവാന്റെ ആ രൂപവും പാർത്ഥസാരഥിയായിട്ട് കടിഞ്ഞാണുമേന്തി കൂടാതെ ചാട്ടവാറുമേന്തി ഇരിക്കുന്ന ആ സാരഥിയെ പോലെ ഇരിക്കുന്ന ഭഗവാനെ, ആ പാർത്ഥന്റെ കൂടെയുള്ള ഭഗവാനെ മാത്രമല്ല ഇവിടെ അർജുനനെയും കൂടെ ചേർത്ത് പാർത്ഥസാരഥിയായിട്ടാണ് ഭീഷ്മദേവൻ ഏകാഗ്രമാക്കുന്ന തന്റെ മനസ്സിനെ. അപ്പോ ഭഗവാന്റെ എപ്പോ കണ്ടാലും കൂടെ ആരുണ്ട്? അർജുനനുണ്ട് അല്ലെ? ഇപ്പൊ ഏത് സമയത്ത് ഭഗവാനെ കാണുമ്പോഴും കൂടെ അർജുനൻ കൂടെയുണ്ട്. അപ്പം ഭീഷ്മർക്ക് ഭഗവാൻ മാത്രമായിട്ടല്ല കാണുന്നത്. അർജുനൻ ഇല്ലാതെ ഭഗവാൻ അപൂർണനാണ്. അർജുനനും ഭഗവാനും കൂടെ ചേരും വരെ ഭീഷ്മർക്ക് ആ രൂപം പൂർണ്ണമാകുന്നുള്ളൂ. അപ്പൊ ഭീഷ്മർക്ക് വേണമെങ്കിൽ അർജുനനെ മാറ്റിയിട്ട് നമ്മൾ ചിലപ്പോൾ ഫോട്ടോ ഇടാൻ നേരത്ത് നമുക്ക് ഇഷ്ടമുള്ള ആളുടെ ഇട്ടിട്ട് ക്രോപ്പ് ചെയ്ത് ബാക്കിയുള്ളവരെ മാറ്റിയെടുക്കും. അപ്പൊ ഭീഷ്മർക്ക് വേണമെങ്കിൽ ആ സാരഥിയായിട്ടുള്ള കൃഷ്ണനെ മാത്രം എടുക്കാം. പക്ഷെ ഇവിടെ എങ്ങനെയാണ് എടുത്തത്? അർജുനൻ ഇല്ലാതെ ഭഗവാൻ അപൂർണനാണ്. അർജുനനോട് ചേർന്നാലേ അത് പൂർണ്ണമാകുകയുള്ളൂ. അപ്പൊ ഭീഷ്മർ പാർത്ഥസാരഥിയായാണ് തന്റെ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ഈ ഭക്തിയുടെ പാതയിലെത്താൻ ഏതോ ഭക്തന്മാരാണ് ഇതിന് ഒരു വഴികാട്ടിയായിട്ടുള്ളത്. അപ്പൊ നമ്മൾ എല്ലാവരുടെ ജീവിതത്തിലും ഒരു അല്ലെങ്കിൽ ഭക്തൻ കാണും നമുക്ക് വഴികാട്ടിയായിട്ട് ഇതിലേക്ക് വന്നത്. ഒരു ചെറിയൊരു മെസ്സേജ് ആയിട്ടായിരിക്കും. ആ ഒരു മെസ്സേജ് നമുക്ക് ശ്രീ രാധാഭവൻ ടെമ്പിളിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസിന്റെ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഫോർവേഡ് ചെയ്ത ഒരു മെസ്സേജ് ആയിരിക്കും. അപ്പൊ ആ ഒരു ഭക്തൻ നമുക്ക് ആ പാത കാണിച്ചു തന്ന ഭക്തനാണ്. ആ ഭക്തൻ നമ്മൾ ഒരിക്കലും മറക്കല്ലേ. ആ ഭക്തനോട് നമ്മൾ എന്നും കാരുണ്യം കാട്ടണം. കാരണം ആ ഒരു മെസ്സേജ് ആയിരിക്കും നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. നമ്മൾ പിന്നീട് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ലെവൽ 1 കഴിഞ്ഞു, ലെവൽ 2 കഴിഞ്ഞു, ലെവൽ 3 വന്നു, പിന്നെ ഭക്തിശാസ്ത്രി, പിന്നെ നമ്മൾ ഭിക്ഷ എടുക്കാനൊക്കെ തുടങ്ങി. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മുടെ ഭക്തിയിൽ ഉയർച്ച വരാനുള്ള തുടക്കക്കാരൻ അതാണ്, ആ ഒരു ഭക്തനാണ്. ഇതേപോലെ തന്നെ ധ്രുവന്റെ കഥ എടുത്താൽ ധ്രുവ മഹാരാജാവിന് പാത കാണിച്ചു കൊടുത്തത് ആരാണ് പറഞ്ഞത് നീ ഭഗവാൻ നാരായണനെ പ്രാർത്ഥിക്കൂ എന്ന് ധ്രുവന് പറഞ്ഞു കൊടുത്തത് ആരാണ്? ധ്രുവന്റെ അമ്മ അല്ലെ? ധ്രുവന്റെ അമ്മയാണ് പറഞ്ഞത്, മോനെ നിന്റെ ഈ ആഗ്രഹം സാധിക്കാൻ നാരായണന് മാത്രമേ സാധിക്കൂ. നീ അതുകൊണ്ട് കാട്ടിൽ പോയി നാരായണനെ ധ്യാനിച്ചോളൂ. നാരായണനെ ലഭിക്കാനായിട്ട് ഒരുപാട് മഹർഷിമാര് കാട്ടിൽ പോയാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് നീ കാട്ടിൽ പോകുമെന്ന് അമ്മയാണ് പറഞ്ഞത്. അപ്പൊ ധ്രുവന്റെ ആ ദൃഢനിശ്ചയം കണ്ടിട്ടാണ് നാരദനെ വിടുന്നത്. അപ്പൊ നാരദൻ ഗുരുവായിട്ട്. അപ്പൊ നമ്മുടെ ദൃഢനിശ്ചയം കാണുമ്പോ ഭഗവാൻ നമുക്കൊരു ഗുരുവിനെ തരും. ആ ദൃഢനിശ്ചയത്തോടു കൂടി ഏകാഗ്രമായി ഭഗവാനെ ധ്യാനിക്കാൻ നമ്മൾ തുടങ്ങുമ്പോഴാണ് നമുക്ക് മാർഗനിർദ്ദേശം തരാനായിട്ടൊരു ഗുരു വരുന്നത്. അപ്പം ഭഗവാൻ അവിടെ നാരദനെ വിട്ടു. അങ്ങനെ ധ്രുവന് 6 മാസം കൊണ്ട് ഭഗവാനെ ദർശിക്കാൻ സാധിച്ചു. അതിനുശേഷം 36,000 വർഷം ഈ ലോകത്ത്, ഈ ഭൂമിയില് അദ്ദേഹം ഭരിച്ചതിന് ശേഷം അവസാനം വൈകുണ്ഠത്തിൽ നിന്ന് വിമാനം വന്നു. ധ്രുവനെ കൊണ്ടുപോകാനായിട്ട് വിമാനം വന്നു. ആ വിമാനം വന്ന് കേറിയപ്പോഴും എന്താണ് ധ്രുവൻ ചോദിച്ചത്? ഉടനെ ആ വിമാനത്തിൽ കയറി അങ്ങ് പോയോ? ധ്രുവൻ ഒരു എന്റെ അമ്മ എനിക്ക് പാത കാണിച്ചു തന്ന അമ്മേനെ ഓർത്തു. എന്റെ അമ്മയെയും കൂടെ കൊണ്ടുപോവോ എന്നാണ് ധ്രുവൻ. ആ ഒരു നന്ദി ആണ് എപ്പോഴും നമുക്ക് ഉണ്ടാകണം. അതേപോലെയാണ് ഇവിടെ ഭീഷ്മദേവൻ എന്ത് കാര്യം പറയുമ്പോഴും അർജുനനെ വിട്ടല്ല പറയുന്നത്. അർജുനനെയും കൂടെ ചേർത്താണ് ഭഗവാനെ എപ്പോഴും സംബോധന ചെയ്യുന്നത്. നമ്മൾ പല ശ്ലോകങ്ങളിലും കണ്ടു. എല്ലാം അർജുനനെ ചേർത്ത് അർജുനന്റെ സഖയാണ്, ആത്മമിത്രമാണ് എന്നുള്ള രീതിയിൽ അർജുനന്റെ സാരഥിയാണ്. അപ്പൊ അങ്ങനെ ആണ് ഭീഷ്മദേവൻ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തില്
പല കാര്യങ്ങൾ നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഭഗവാനെ എപ്പോഴും ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ഈ യോഗികളൊക്കെ എങ്ങനെയാണ് സാക്ഷാത്കരിക്കുന്നത്? അവർ തന്റെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് കാട്ടിൽ പോയി, നമ്മളൊരു പടം കണ്ടിട്ടുണ്ട്, ഈ അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യുന്നവര്, വേറെ ഒരു ശല്യവും ഇല്ലാത്ത ഏകാഗ്രമായിട്ടുള്ള സ്ഥലം അല്ലെ? അധ്യായം 6, അധ്യായം 6 നമ്മൾ കുറെ കാര്യങ്ങൾ കാണുന്നുണ്ട്. സമാധിയിലിരിക്കുന്നത്, അങ്ങനെ അഷ്ട യമ നിയമ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലേ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് സമാധിയിലിരിക്കുന്നു. എന്നിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് വളരെ പ്രയാസമാണ്. എന്താണ് ഭക്തൻ ചെയ്യുന്നത്? നിരന്തരം ഭഗവാനെ, ആ രൂപം, ഗുണങ്ങൾ, നാമം, ഭഗവാന്റെ ലീലകൾ, ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഒരു യോഗിയുടെ ആ ചിന്തയെക്കാളും ഭക്തയുടെ ചിന്തയാണ്, ഭക്തരുടെ ആ ഭക്തിയുത സേവനമാണ് ഏറ്റവും ഉയർന്നത് അല്ലെ? അധ്യായം 6 അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണത്? യോഗികളിൽ ശ്രേഷ്ഠമായിട്ടുള്ളത്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മുടെ ഭക്തിശാസ്ത്രി സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ടല്ലോ ഈ ക്ലാസ്സില്. 6-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. യോഗിനാം അഭി സർവേഷാം. ആർക്കും ഓർമ്മയില്ല? ഹരേ കൃഷ്ണ. അപ്പൊ ആ ശ്ലോകം നോക്കുക. അത് നമുക്ക് കാണാൻ പഠിക്കേണ്ട ശ്ലോകം കൂടിയാണ് ആയിരുന്നു അല്ലെ? യോഗിനാമപി സർവേഷാം ഹരേ കൃഷ്ണ. അതെ. അപ്പം യോഗികളിൽ വെച്ച് എന്താണ് ഏറ്റവും ഉയർന്നത്? എന്നെ അന്തരാത്മാവിൽ എന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഭക്തന്മാരാണ്. അപ്പൊ ഈ ഭക്തര് ഭഗവാനുമായിട്ടുള്ള ബന്ധവും യോഗികൾക്ക് ഭഗവാനുമായി രണ്ടും വളരെ വ്യത്യാസമാണ്. അപ്പൊ ഭഗവാനെ അവര് മെക്കാനിക്കൽ ആയിട്ടുള്ള രീതിയിലാണ് ഇങ്ങനെ എല്ലാം നിയന്ത്രിക്കണം, ഇങ്ങനെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഭയങ്കരമായിട്ട് ചെയ്ത് ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കും. അവിടെ അവർക്ക് ഭഗവാനോട് പ്രേമമില്ല, ഭഗവാനോടുള്ള സ്നേഹം വരുന്നില്ല. പക്ഷെ ഭക്തന്മാർക്ക് ഭഗവാനോട് സ്വാഭാവികമായിട്ടുള്ള ആകർഷണവും ഭഗവാനോടുള്ള പ്രേമവുമാണുള്ളത്. അപ്പൊ ഭീഷ്മദേവൻ യോഗികളെ പോലെയല്ല, ശുദ്ധ ഭക്തനാണ്. അദ്ദേഹം ശത്രുഭാവത്തിൽ നിൽക്കുന്നുവെങ്കിലും നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് രൂപത്തിലാണ് ഭഗവാനെ മരണസമയത്ത് അദ്ദേഹം ധ്യാനിക്കുന്നത്? ആ പാർത്ഥ സാരഥി രൂപത്തിൽ അർജുനന്റെ സാരഥിയായിരിക്കുന്ന ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭീഷ്മദേവനും പാണ്ഡവരും ഇവരെല്ലാം നമുക്കറിയാം കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ബ്രഹ്മാണ്ടത്തിൽ ലീലകളൊക്കെ ആടിക്കഴിഞ്ഞിട്ട് അടുത്ത ബ്രഹ്മാണ്ടത്തിലായിരിക്കും ഇവരവിടെ ലീലയാകുക. ഇപ്പൊ ഏതോ ബ്രഹ്മാണ്ടത്തിൽ ദ്വാപരയുഗമാണ്, അവിടെ കൃഷ്ണന്റെ ലീലകൾ ആടുകയാണ്, അവിടെ ഭീഷ്മരും പാണ്ഡവരും എല്ലാരും ഉണ്ട്. അപ്പൊ നിരന്തരം ഭീഷ്മദേവൻ ഈ രൂപം കാണുന്നുണ്ട്. നമ്മുടെ ഈ 5000 വർഷം മുമ്പ് അദ്ദേഹം കണ്ടു പോവുകയല്ല. വീണ്ടും വീണ്ടും ഒരു നാടകത്തിലുള്ള ആർട്ടിസ്റ്റുകളെ പോലെയാണ് ഇവരെല്ലാം മറ്റ് ബ്രഹ്മാണ്ടങ്ങളിലും ഇതേ കാര്യങ്ങൾ ചെയ്യുന്നു. കൂടാതെ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ ഒരിക്കൽ മാത്രമാണ് ഭഗവാൻ സ്വയം ഇവിടെ വരുന്നത്. അപ്പൊ ആ ഭഗവാൻ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഈ ഭീഷ്മരും വരുന്നുണ്ട്, ഈ പാർത്ഥസാരഥി രൂപം കാണുന്നുണ്ട്. ഇതെല്ലാം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ പാർത്ഥസാരഥി രൂപം, പാർത്ഥസാരഥി എന്ന് പറയുന്നത് നമ്മുടെ ഈ യുദ്ധഭൂമിയിൽ മാത്രമല്ല, വൈകുണ്ഠത്തിലും പാർത്ഥസാരഥി ഉണ്ട്. വൈകുണ്ഠ ലോകത്ത് അനേകം വൈകുണ്ഠങ്ങളുണ്ടല്ലേ? നമ്മള് ഗോലോക ചാർട്ടിൽ കണ്ടിട്ടുണ്ട് വൈകുണ്ഠം. ആ വൈകുണ്ഠത്തിൽ തന്നെ പല പല രൂപത്തിൽ ഭഗവാനുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, ഇതെല്ലാം ആധ്യാത്മിക ലോകത്തുണ്ട്. അവിടെ ഒരു വൈകുണ്ഠത്തിലാണ് പാർത്ഥസാരഥിയായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ആ പാർത്ഥസാരഥി ഈ എന്നും ഉള്ളതാണ്. അല്ലാതെ നമ്മള് ഈ ഒരു യുദ്ധം കഴിഞ്ഞു അവിടെ കൊണ്ട് പോകുന്നില്ല. ആധ്യാത്മിക ലോകത്ത് എപ്പോഴും ഉള്ളതാണ് പാർത്ഥസാരഥി രൂപം. അപ്പോ ഭീഷ്മദേവർ ഒരിക്കലും ഈ ഒരു രൂപത്തെ മറക്കണില്ല.
അർജുനന് നേരിട്ട് കാണാൻ സാധിക്കില്ല അല്ലെ, അർജുനൻ ബാക്കിലായുണ്ട്. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് ഭീഷ്മദേവൻ ഈ രൂപത്തെ അങ്ങ് ആസ്വദിക്കുകയാണ്. പിന്നീട് ഇവിടെ അവസാനം പറയുന്ന എന്താണ്? യുദ്ധക്കളത്തിൽ ദർശനം നേടിയവർ മരണശേഷം മൗലിക രൂപം പ്രാപിച്ചു. അപ്പൊ എല്ലാ ഭടന്മാരും ഈ കുരുക്ഷേത്ര ഭൂമിയിൽ ഉണ്ടായിരുന്നവരെല്ലാം ഭഗവാനെ കണ്ട് ശരീരം വെടിഞ്ഞവർക്ക് അവരുടെ ആധ്യാത്മികമായിട്ടുള്ള രൂപം കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോ ഉള്ള രൂപം അത് അതീന്ദ്രിയ രൂപമാണോ, ശാശ്വതമായിട്ടുള്ള രൂപമാണോ? നമുക്കിപ്പോ ഉണ്ടല്ലോ, നമുക്കിപ്പോ ഒരു ശരീരം കിട്ടിയിട്ടുണ്ട്. ആണായിട്ടോ പെണ്ണായിട്ടോ ഒരു ശരീരമുണ്ട്. അത് ആത്മാവിന്റെ സ്വരൂപമല്ല. നമ്മൾ ചെയ്ത കർമ്മവും ആഗ്രഹവും വെച്ച് നമുക്ക് ഓരോ ജന്മം ഓരോ ശരീരം കിട്ടുകയാണ് അല്ലെ. 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ആ ജീവജാലങ്ങളിലൊക്കെ നമ്മൾ ആത്മാവ് ഇങ്ങനെ കയറുകയാണ്. കാരണം നമ്മുടെ ആഗ്രഹവും കർമ്മവും വെച്ച് കയറുകയാണ്. അതല്ല നമ്മുടെ ശരിക്കുമുള്ള രൂപം, സ്വരൂപം. എപ്പോഴാണ് നമുക്ക് ആ സ്വരൂപം കിട്ടുക? ഈ ആത്മാവ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കുമ്പോൾ, അങ്ങ് ആധ്യാത്മിക ലോകത്തെത്തുമ്പോൾ, ആധ്യാത്മിക ലോകം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകത്തിലോ അല്ലെങ്കിൽ ഗോലോകത്തോ എത്തുമ്പോൾ അവർക്ക് അതീന്ദ്രിയമായിട്ടുള്ള സ്വരൂപം, ശരിക്കുമുള്ള ഒറിജിനൽ ആയിട്ടുള്ള നമ്മുടെ രൂപം കിട്ടും. നമുക്കിപ്പോ ഉള്ള രൂപം ഒറിജിനൽ അല്ല. ഇത് മരിക്കുന്നതോടുകൂടി ഈ രൂപം തീർന്നു, ഇതെല്ലാം കത്തിച്ചാമ്പലാകുന്നു. നമുക്ക് അടുത്ത ശരീരം പിന്നെ ലഭിക്കുന്നു. അങ്ങനെ ശരീരം ലഭിച്ച് ലഭിച്ച് ഈ ഭൗതിക ലോകത്ത് കിടക്കും. എന്നാൽ എപ്പോഴാണോ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടി തിരിച്ച് ഭഗവത് ധാമത്തിലെത്തുന്നത്, അപ്പോൾ നമുക്ക് ശരിക്കുമുള്ള ശരീരം ലഭിക്കും. അത് ചിലപ്പോ 4 കൈകളുള്ള ശരീരമായിരിക്കാം, 2 കൈകളുള്ള ശരീരമായിരിക്കാം. 4 കൈകളുള്ള ശരീരം എന്ന് പറഞ്ഞാൽ അത് ഏത് ലോകത്താ കിട്ടുക? നമുക്ക് 4 കരങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണോ? വൈകുണ്ഠത്തില്. ആ, വൈകുണ്ഠത്തിൽ. ഇപ്പൊ നമ്മൾ വൈകുണ്ഠത്തിലെ വാസികളായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും 4 കൈകളുള്ള രൂപമായിരിക്കും കിട്ടുക. എന്നാൽ നമുക്ക് ഗോലോക വൃന്ദാവനത്തിലാണെങ്കിൽ നമുക്ക് 2 കരങ്ങളുള്ളൂ. നമുക്ക് അറിയില്ല ശരിക്കും എന്താണ് നമ്മളെ സ്വരൂപം. നമ്മളെല്ലാം മായയിൽ ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, ഭൗതികതയിൽ പെട്ട് കിടക്കുകയാണ്. നമ്മളങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് ചെയ്ത് ഭക്തിയിൽ ഉയരുമ്പോൾ നമ്മൾ മുക്താത്മാവാകും. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളുടെ സ്വരൂപം എന്താണ് എന്ന്. അപ്പൊ ഇവിടെ എന്താണ് ഭീഷ്മദേവർ പറയുന്നത്? ആരൊക്കെയാണോ കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാനെ കണ്ട് ശരീരം വെടിയുന്നത് അവർക്കെല്ലാം അവരുടെ സ്വരൂപം കിട്ടി എന്നാണ്. അപ്പൊ ഭഗവാൻ എത്ര കാരുണ്യവാനാണ്. നമ്മൾ വിചാരിക്കുന്നത് പാണ്ഡവരെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഭഗവാൻ അവിടെ യുദ്ധം ചെയ്യാൻ, അവരെ പല രീതിയിലും അവരെ അല്ലേ സഹായിച്ചത്. പക്ഷെ ഭഗവാൻ എല്ലാവരോടും കാരുണ്യവാനാണ്. അല്ലെങ്കിൽ എത്ര ജന്മങ്ങൾ എടുത്ത് കിടക്കുന്ന ആൾക്കാരാണ് ഭഗവാന്റെ ദർശനത്തോടു കൂടി തന്നെ അവർക്ക് സ്വരൂപം ലഭിച്ചു. എല്ലാവർക്കും, ശത്രുവായിട്ട് നിൽക്കുന്നവർക്ക് പോലും സ്വരൂപം ലഭിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഭീഷ്മദേവൻ അതേപോലെ താനും മരണത്തോടടുത്തിരിക്കുകയാണ്. താൻ മരിക്കാറായി കിടക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ദാസനായിട്ട് എന്നും ഭഗവാനെ സേവ ചെയ്യുന്ന ആ രൂപത്തിലേക്ക് തനിക്കും പോകാൻ സാധിക്കണമെന്ന് ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് ആ പാർത്ഥസാരഥി രൂപത്തെ ദർശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഭഗവാനെ ദർശിച്ച് ശരീരം വെടിയാൻ. അപ്പൊ അവർക്കെല്ലാം ഏറ്റവും ഉയർന്ന സ്ഥാനം ലഭിക്കുന്നു, ആ സ്വരൂപം ലഭിക്കുന്നു എന്ന് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലളിതഗതി വിലാസ ഫൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപിതോരുമാന കൃതമനുകൃതവസ്യ ഉന്മദാന്ധ പ്രകൃതിമകൻ കില യസ്യ ഗോപവധ്വാ. അപ്പൊ ഈ ശ്ലോകത്തില് ഇതിനു മുമ്പ് അർജുനന്റെ പാർത്ഥസാരഥി രൂപം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഏറ്റവും ഉയർന്ന ഭക്തനാണോ അർജുനൻ? ടോപ്പ് മോസ്റ്റ് ഡിവോട്ടി ആരാണ്? ഭഗവാന്റെ ഏറ്റവും ഉയർന്ന, അവരിൽ കവിഞ്ഞ് വേറെ ആരുമില്ല ഭക്തരായിട്ട്. അതാരാണ്? ഗോപിമാർ. അവരിൽ ഏറ്റവും ഉയർന്നത് രാധാറാണി. അപ്പോ ഈ ശ്ലോകത്തില് നേരത്തെ
അർജുനനെ വിജയന്റെ രഥത്തെ സാരഥിയായി ഇരിക്കുന്നു പാർത്ഥ സാരഥി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഭഗവാന്റെ ഏറ്റവും ഉയർന്ന ഭക്തരായിട്ടുള്ള ഗോപിമാരെ പ്രകീർത്തിക്കുകയാണ് ഭീഷ്മദേവൻ. അപ്പൊ ഗോപിമാരെ ഒരിക്കലും മറന്നിട്ടില്ല. കാരണം ഭഗവാന് ഒത്തിരി പ്രിയമായിട്ടുള്ളതാണ് ഗോപിമാരെ കുറിച്ചും പറയുമ്പോ ഭഗവാന് എന്താണ് ഒന്നും തങ്ങൾക്ക് എന്തോ സംഭവിച്ചോട്ടെ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന ചിന്ത മാത്രമുള്ളവരാണ് ഗോപിമാർ. ഭഗവാന് പോലും അറിയില്ല താൻ എങ്ങനെയാണ് അവരുടെ ആ ഭക്തിയിൽ പ്രതികരിക്കേണ്ടത് എന്നറിയില്ല. ആ ഗോപിമാരിൽ ഏറ്റവും ഉയർന്ന രാധാറാണിയെ ഭഗവാന് പോലും മനസ്സിലാകുന്നില്ല രാധാറാണിക്ക് തന്നോടുള്ള പ്രേമം. അപ്പൊ അത്രയും ഉയർന്ന സ്ഥാനമാണ് ഗോപിമാർക്കുള്ളത്. അപ്പോ ഇവിടെ ഭീഷ്മദേവർ തന്റെ മനസ്സിനെ എന്റെ മനസ്സ് ഭഗവാൻ കൃഷ്ണനിൽ തന്നെ ഉറച്ചു നിൽക്കണമേ. അദ്ദേഹത്തിന്റെ ചലനങ്ങളും പ്രേമപൂർവമായ മന്ദഹാസവും വൃജഭൂമിയിലെ കന്യകമാരെ മോഹിപ്പിച്ച് ആനന്ദപരവശരാക്കി. വ്രജകന്യകമാർ ഭഗവാന്റെ സവിശേഷമായ ചലനങ്ങളെ അനുകരിച്ചു. രാസനൃത്തത്തിൽ നിന്നും ഭഗവാൻ അപ്രത്യക്ഷമായപ്പോൾ അപ്പൊ ആ ഗോപിമാരെ ഓർക്കുകയാണ്. ആ ഗോപിമാര് എന്തുമാത്രം ഭഗവാനെ ആസ്വദിക്കുന്നു, ഭഗവാനോടുള്ള പ്രേമം എത്ര വലുതാണ് എന്നിവിടെ കാണിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ചലനങ്ങളും ഭഗവാന്റെ ചില ലീലകൾ, ഭഗവാന്റെ ആരെയും മയക്കുന്ന ആ പുഞ്ചിരി, ഇതെല്ലാം ആകർഷണമാണ്. അപ്പൊ ഗോപിമാർ ഭഗവാനെ കുഞ്ചത്തില് ഇങ്ങനെ കാത്തിരിക്കും. കാരണം ഭഗവാനെ തന്നെ ധ്യാനിച്ചിരിക്കുകയാണ് ഗോപിമാർ. അപ്പൊ ഭഗവാന്റെ എന്തും അവർ ആസ്വദിക്കും. ഭഗവാൻ അത്ര ഇപ്പൊ പൊടി പിടിച്ച് ഗോക്കളെ മേയ്ക്കാൻ പോയി സുഹൃത്തുക്കളുമായിട്ട് അവിടെ എല്ലാം ചാടി മറിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ അഴുക്കായിട്ട് തലയിൽ പൊടിപടലവും വിയർപ്പും ഒക്കെ ആയിട്ട് വരുമ്പോഴും അതും ഗോപിമാര് ഒരുപാട് ആസ്വദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചെയ്യുന്നത് എന്തും അവർക്ക് അതെല്ലാം ആകർഷണമാണ്. അപ്പോ അവരുടെ ആ മതിമറന്ന് ഭ്രാന്തമായിട്ടുള്ള പ്രേമമാണ് ഭഗവാനോടുള്ളത്. അപ്പൊ ഗോപിമാർ രാസനൃത്തത്തില് ഭഗവാനുമായി നൃത്തം ചെയ്യുകയാണ്. അപ്പൊ എത്ര ഗോപിമാരുണ്ടോ അത്രയും ഭഗവാനായിട്ട് വിസ്തരിക്കുകയാണ്. അപ്പം ഇങ്ങനെ രാസനൃത്തം ആടുമ്പോൾ ചില സമയത്ത് ഗോപിമാർക്ക് ഒരു അഹങ്കാരം വരും. കൃഷ്ണൻ എന്റേത് മാത്രമാണ്, കൃഷ്ണൻ എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു തോന്നൽ വരുമ്പോ പെട്ടെന്ന് ഭഗവാൻ അപ്രത്യക്ഷമാകും. ഈ അപ്രത്യക്ഷമാകുമ്പോ ഗോപിമാർക്ക് അത് സഹിക്കാൻ കഴിയില്ല. എല്ലായിടത്തും അന്വേഷിക്കുകയാണ്. അവിടെയുള്ള പക്ഷി ലതാദികളടുത്തും മരങ്ങളെടുത്തും ചെറിയ വണ്ടുകളോടും പ്രാണികളോടും എന്തിനെ കാണുന്നു അവരടുത്തെല്ലാം കൃഷ്ണനെ കണ്ടോ, കൃഷ്ണനെ കണ്ടോ, ഇതിലെ കൂടെ പോയ ഗോപാലിനെ കണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവര് യമുനാ തീരത്തെത്തിയിട്ടും ഭഗവാനെ കാണുന്നില്ല. അപ്പോഴും അവരുടെ ചിന്ത എന്താണ്, ഭഗവാൻ ചെയ്ത ഓരോ ലീലകളെ കുറിച്ച് അനുകരിക്കാൻ തുടങ്ങി വ്രജകന്യകമാർ. ലീലകൾ എന്ന് പറയുമ്പോ ഇപ്പൊ കാളിയ മർദ്ദനം. ഇപ്പൊ ഒരു ഗോപി കാളിയനെ പോലെ അനുകരിക്കും. അപ്പൊ മറ്റൊരു ഗോപി ഭഗവാനായിട്ട് ആ ഗോപിയുടെ തലയിൽ കയറി നിന്ന് ഭഗവാൻ നൃത്തം ചെയ്യുന്ന പോലെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഗോപി താനാണ് ഗോവർദ്ധനം. അങ്ങനെ വേറൊരു ഗോപി താൻ കൃഷ്ണനാണ്. അപ്പൊ ആ ഗോവർദ്ധനം എടുത്ത് ഉയർത്തുന്നതായിട്ട് അനുകരിക്കും. അങ്ങനെ ഭ്രാന്തമായിട്ട് ഭഗവാന്റെ ലീലകളുമെല്ലാം അനുകരിച്ചിരിക്കുന്ന ആ ഏറ്റവും ഉയർന്ന ഭക്തരായിട്ടുള്ള ഗോപിമാരെ ഇവിടെ സ്മരിക്കുകയാണ് ഭീഷ്മദേവൻ. ഭീഷ്മദേവൻ ഇത് പറയുമെങ്കിലും ആ ഗോപിമാരുടെ കൂടെയുള്ള ഭഗവാനെ അല്ല ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭീഷ്മദേവൻ ഞാൻ അത്രയും ക്വാളിഫൈഡ് അല്ല, അത്രയും ഉയർന്ന സ്ഥിതിയൊന്നും എനിക്കില്ല, തനിക്ക് ഭഗവാനോട് ആ പാർത്ഥസാരഥി രൂപത്തിലോടാണ് ആഗ്രഹം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ. ഓരോ വ്യക്തികൾക്കും പല പല ഇഷ്ടങ്ങളാണ്. അപ്പോ ഗോപിമാരുടെ കൂടെയുള്ള കൃഷ്ണനെ അല്ല ഭീഷ്മദേവർ ആകർഷണം വരുന്നത്. അദ്ദേഹം പാർത്ഥസാരഥിയായിട്ടുള്ള അർജുനന്റെ കൂടെ അർജുന സഖയായിട്ടുള്ള ആ കൃഷ്ണനിലാണ്, അർജുനന്റെ കൂടെയുള്ള നിൽക്കുന്ന ആ കൃഷ്ണനിലാണ് അദ്ദേഹം ആകർഷിക്കുന്നത്. ഗോപിമാരാണ് ഉയർന്നതെങ്കിലും അദ്ദേഹം പറയും എനിക്ക് അത്രയും യോഗ്യതയില്ലാത്തവനാണ് ഞാൻ. ഗോപിമാരൊക്കെ അത്രയും ഉയർന്ന സ്ഥാനമാണ് ഗോപിമാർക്കുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? 40-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം.
ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. ഭാവാർത്ഥം. പ്രേമയുധ സേവനത്തിൽ തീവ്രമായ ഹർഷോന്മാദത്താൽ വ്രജഭൂമിയിലെ കന്യകമാർ ഭഗവാനോടൊപ്പം സമനിലയിൽ നൃത്തം ചെയ്തും ദാമ്പത്യ പ്രേമത്തിൽ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തും ഫലിതമായി അദ്ദേഹത്തെ നോക്കി മന്ദഹസിച്ചും പ്രേമപൂർവമായി അദ്ദേഹത്തെ കടാക്ഷിച്ചും ഭഗവാനുമായി ഗുണപരമായ ഏകത്വത്തെ ആർജിച്ചു. അർജുനനുമായുള്ള ഭഗവാന്റെ ബന്ധം ഭീഷ്മദേവനെ പോലെയുള്ള ഭക്തർക്ക് നിസ്സംശയം സ്തുത്യർഹമാകുന്നു. എന്നാൽ ഭഗവാനുമായുള്ള ഗോപികമാരുടെ ബന്ധം അതിനേക്കാൾ കൂടുതൽ പരിശുദ്ധമായ പ്രേമയുധ സേവനമാകയാൽ അധികതരമായി സ്തുത്യർഹമാകുന്നു. ഭഗവത് കൃപയാൽ സാരഥിയായി സഖാവെന്ന നിലയിലുള്ള ഭഗവാന്റെ സേവനം ലഭ്യമാകുന്ന വിധം ഭാഗ്യവാനായിരുന്നു അർജുനൻ. എന്നാൽ ഭഗവാൻ അർജുനന് സമാന ശക്തി നൽകി അനുഗ്രഹിച്ചില്ല. ഭഗവാനുമായി സമനില പ്രാപ്തമാക്കിയ ഗോപികമാർ പ്രായോഗികമായി ഭഗവാനുമായി താതാത്മ്യത്തിലായി തീർന്നു. ഗോപികമാരെ സ്മരിക്കാനുള്ള ഭീഷ്മദേവന്റെ അഭിലാഷം ജീവിതാന്ത്യത്തിൽ അവരുടെയും കാരുണ്യം പ്രാപ്തമാക്കാനുള്ള പ്രാർത്ഥനയാകുന്നു. തന്റെ പരിശുദ്ധ ഭക്തർ പ്രകീർത്തിക്കപ്പെടുമ്പോൾ ഭഗവാൻ അധികം സംതൃപ്തനാകുന്നു. ആയതിനാൽ തന്റെ പ്രഥമ ആകർഷണ വിഷയമായ അർജുനന്റെ പ്രവൃത്തികളെ മാത്രമല്ല, ഭഗവാന് പ്രേമയുധ സേവനം സമർപ്പിക്കാനുള്ള അനുപമമായ അവസരങ്ങളാൽ സമ്മാനിതരായ ഗോപികമാരെയും ഭീഷ്മദേവൻ പ്രകീർത്തിച്ചു. ഭഗവാനുമായുള്ള ഗോപികമാരുടെ സമത്വം അവ്യക്തിഗതവാദികളുടെ സായുജ്യമുക്തിയെ പോലെയാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാമുകന്റെയും പ്രേയസിയുടെയും താല്പര്യങ്ങൾ അഭിന്നമായി തീരുന്നതിനാൽ ഭേദഭാവം പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെടുന്ന സമ്പൂർണ്ണ ഹർഷോന്മാദത്തിലുള്ള സമത്വമാണത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ സായുജ്യമുക്തി എന്ന് പറയുമ്പോ അത് ബ്രഹ്മത്തിൽ ലയിക്കുകയാണ്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലെ 90% ബ്രഹ്മവാദികളാണ്, അല്ലെ മായാവാദികളാണ്. അവരെ സംബന്ധിച്ച് ബ്രഹ്മമാണ് ഏറ്റവും വലുത്. ആ ബ്രഹ്മം നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു രൂപമെടുത്ത് വന്നു എന്ന് ചിന്തിക്കുകയാണ്. പക്ഷെ അത് തെറ്റാണ്. ബ്രഹ്മമല്ല, അതിനും മുകളിൽ ബ്രഹ്മം ഒരു ലെവലാകുന്നേ ഉള്ളൂ. അതിനു മുകളിൽ പരമാത്മ, അതിന്റെ മുകളിൽ ഭഗവാൻ സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സിറ്റിയിൽ ലയിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ സിറ്റിയിൽ വന്ന് നമ്മളൊരു സിറ്റിയായി മാറുമല്ല. ആ സിറ്റിയുടെ ഉള്ളിൽ ചെല്ലുമ്പോഴാണ് അവിടെ കുറെ ബിൽഡിങ്ങുകളുണ്ട്, അവിടെ കാറുകളുണ്ട്, അവിടെ കുറെ വണ്ടികളും വ്യക്തികളും മരങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം പല പല വ്യക്തികളായിട്ട് എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അല്ലാതെ എല്ലാം ഒരു വെളിച്ചമായോ അല്ലെങ്കിൽ അവ്യക്തമായോ മാറുന്നില്ല. അപ്പൊ അതാണ് ഇവിടെ ഗോപിമാരും ഭഗവാനും തുല്യരായി എന്ന് പറഞ്ഞാൽ അവരൊന്നായി സായുജ്യമടയുക എന്നല്ല. എല്ലാവരുടെയും താല്പര്യം ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ താല്പര്യവും ഭക്തരുടെ താല്പര്യവും ഒന്നാണ്. അതിലാണ് ഏകത്വം വരുന്നത്. അല്ലാതെ ഏകമായി ലയിച്ചു പോവുക എന്നുള്ളതല്ല. അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണ്. നമുക്ക് കൂടുതലായിട്ട് ഈശോപനിഷത്തില് പഠിക്കുമ്പോൾ നമ്മളിത് കൂടുതൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ഏകത്വം? സായുജ്യമുക്തി മാത്രമേ ഉള്ളൂ, സായുജ്യമല്ല, അതിന് മുകളിലും കുറെ മുക്തിയുണ്ട്. അത് മനസ്സിലാക്കുന്നില്ല. ശരിക്കും നമുക്കെല്ലാം നമുക്ക് 2 കൈയും 2 കാലും 10 വിരലും ഉള്ള ഒരു രൂപം കിട്ടിയല്ലേ? ഭഗവാൻ അങ്ങനെ ഒരു രൂപമാണ് മനുഷ്യർക്ക് തന്നത്. അതെന്തുകൊണ്ടാണ്? കാരണം ഭഗവാൻ ആ രൂപമാണ്. ഒറിജിനൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ 2 കൈകളുള്ള രൂപമാണ് ഭഗവാന്. 2 കൈകളുള്ള 2 കണ്ണ്. എന്താ നമുക്ക് 4 കണ്ണ് അല്ലെങ്കിൽ നമുക്കൊരു 5 കൈയോ അല്ലെ നമുക്കൊരു വാലോ അങ്ങനൊന്നും ഇല്ലല്ലോ. അത് ഭഗവാന്റെ രൂപം എന്താണോ അത് തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ഈ മായാവാദ ഫിലോസഫിയിലുള്ളവർ പറയുന്നത് നമ്മളെ രൂപം ഇതായതുകൊണ്ട് ഭഗവാൻ ആ ഒരു രൂപം സ്വീകരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ ഒരു രൂപം സ്വീകരിച്ചെന്നേ ഉള്ളൂ. ഭഗവാൻ എന്ന് പറഞ്ഞ രൂപമൊന്നുമില്ല, അവ്യക്തമാണ് എന്നാണ് അവര് ചിന്തിക്കുന്നത്. പക്ഷെ ശരിക്കും ഇതിപ്പോ മറ്റ് സ്ക്രിപ്റ്റേഴ്സ് എടുത്താൽ തന്നെ, ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയില് ബൈബിൾ എടുത്താൽ തന്നെ അവിടെയും പറയുന്നുണ്ട് ഗോഡ് ഹാസ് അവർ ഫോം. അതായത് മനുഷ്യർക്ക് വി ഗോട്ട് ദ ഫോം ഓഫ് ലോഡ് എന്ന് പറയും. ഭഗവാന്റെ രൂപം എന്താണോ അതാണ് നമുക്ക് കിട്ടിയത്. അല്ലാതെ നമ്മളുടെ രൂപം ഭഗവാൻ എടുക്കുകയല്ല. ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നോ 2 കണ്ണ്, 1 മൂക്ക്, 2 കൈ,
രണ്ട് ചെവി, അങ്ങനെ തന്നെയാണ് ആ ഒരു രൂപമാണ് മനുഷ്യന് തന്നത്. അപ്പൊ ആ മനുഷ്യന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ അടുത്ത് എത്താനും സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ രൂപം. പക്ഷെ മറ്റ് ചില ആൾക്കാർ പറയുന്നത് ഏത് രൂപത്തിലും വരും. ഒരു ആ നിങ്ങളൊരു മൃഗമായാലും കുഴപ്പമില്ല, മൃഗത്തിന്റെ രൂപത്തിൽ ഭഗവാൻ വരും. അതാണോ അത്? അങ്ങനെ ഭഗവാനെ എങ്ങനെ വേണേലും അവ്യക്തമായതുകൊണ്ട് ഏത് രൂപം സ്വീകരിച്ചു വരും എന്ന് പറയാം. അതാണ് ഒറിജിനൽ. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ അവ്യക്തമാണ് എന്ന്. ശേഷം ഒറിജിനൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് രൂപമാണ് അത്? ഇരു കൈകളുള്ള കൃഷ്ണന്റെ രൂപമാണ്. അതിൽ നിന്നാണ് ബാക്കി എല്ലാം വരുന്നത്. ബാക്കിയെല്ലാം 4 കൈകളുള്ള ആ, വൈകുണ്ഠവാസിയായിട്ടുള്ള കൃഷ്ണൻ, നാരായണൻ വരുന്നതും കൃഷ്ണനിൽ നിന്നാണ്. ആ, നാ- പുരു- അവതാരങ്ങൾ പല കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, എല്ലാ വിഷ്ണു തത്വങ്ങളും എല്ലാം വരുന്നത് ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. ഭഗവാൻ കൃഷ്ണനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം. അപ്പൊ നമ്മൾക്ക് ഈ ഇതില് വരുന്നതിന് മുമ്പ് നമ്മളെല്ലാം ചിന്തിച്ചെന്താ, വിഷ്ണുവിന്റെ ഒരു അവതാരം മാത്രമാണ് കൃഷ്ണൻ എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, പരമദിവ്യോത്തമ പുരുഷനാണ് കൃഷ്ണൻ. എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ട് ഭഗവാൻ ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ ആ ഭഗവാനിൽ നിന്നാണ് ബാക്കിയെല്ലാം. ഏതേച്ചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. കൃഷ്ണനാണ് ഭഗവാൻ, സ്വയം ഭഗവാൻ അത് കൃഷ്ണനാണ്. ഇന്ദ്രിയാരി വ്യാകുലം ലോകം ദയന്തി യുഗേ. അപ്പം ആ ഭഗവാനിൽ നിന്നാണ് ബാക്കി എല്ലാ വിസ്തരണങ്ങളും ഉണ്ടാകുന്നത് എന്നെല്ലാം ഭഗവത്ഗീതയിൽ, ശ്രീമദ് ഭാഗവതത്തിലും ബ്രഹ്മസംഹിത, അങ്ങനെയുള്ള എല്ലാ സ്ക്രിപ്റ്റേഴ്സിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞത് സായൂജ്യ മുക്തി എന്ന് പറഞ്ഞ, ഇവിടെ ഗോപിമാരും ഭഗവാനും ഒന്നായി മാറുന്നു എന്ന് പറഞ്ഞാൽ സായൂജ്യമല്ല, എന്താണ്, അവരുടെ താല്പര്യത്തിൽ ഒന്നാകുന്നു. അപ്പം ഒരു പ്രേമഭാജനമായിട്ട് അവർ ഓരോ വ്യക്തികളാണ്, ഓരോരുത്തരും ഭഗവാനെ പ്രേമത്തോടെ സേവിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇനി 2 ശ്ലോകം കൂടെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഭീഷ്മസ്തുതി കഴിയുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. മുനിഗണ നൃപവർയ സങ്കുലേന്ദ സദസി യുധിഷ്ഠിര രാജസൂയ യേഷാം അർഹണമുപപേദ ഈക്ഷണീയോ മമ ദൃശി ഗോചര യേഷാ വിരാത്മാ. വിവർത്തനം. മഹാരാജാവ് യുധിഷ്ഠിരനാൽ അനുഷ്ഠിക്കപ്പെട്ട രാജസൂയ യജ്ഞത്തിൽ ലോകത്തിലെ എല്ലാ വിശിഷ്ട വ്യക്തികളും ആഢ്യരും രാജാക്കന്മാരും പണ്ഡിതരും സമ്മേളിച്ചു. ആ മഹാസദസ്സിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അത്യുദാത്തനായ പരമദിവ്യോത്തമ പുരുഷനായി ഏവരും ആരാധിച്ചു. ഇപ്രകാരം ആരാധിച്ചത് എന്റെ സാന്നിധ്യത്തിലായിരുന്നു. അങ്ങനെ ഭഗവാനിൽ എന്റെ മനസ്സിനെ സ്ഥിതമാക്കുവാൻ ഞാൻ ഈ സംഭവത്തെ സ്മരിച്ചു. അപ്പൊ രാജസൂയ യജ്ഞത്തില് യുധിഷ്ഠിരൻ അനുഷ്ഠിച്ചതാണ് രാജസൂയ യജ്ഞം. ആ രാജസൂയ യജ്ഞത്തില് ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഉണ്ടായിരുന്നു, അല്ലെ? ആ വിശിഷ്ട വ്യക്തികളുടെ എല്ലാവരുടെയും മുമ്പിൽ ആരാണ് ഇവിടുത്തെ ഏറ്റവും പരമമായിട്ടുള്ള പുരുഷൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ എല്ലാരും ഒരേ സ്വരത്തിൽ അത് ഭഗവാനാണ് എന്ന് എല്ലാരും ആരാധിച്ചു. ഏറ്റവും എല്ലാരും അഗ്രപൂജ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ള അത്യുദാത്തമായ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എല്ലാരും പൂജിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് ആ ഒരു രൂപം, ആ ഒരു സംഭവത്തെ ഇവിടെ സ്മരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ, ഏറ്റവും അത്യുത്തമനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാനെ എന്റെ മനസ്സിൽ സ്ഥിതമാക്കുവാൻ ആ സംഭവത്തെ ഞാൻ സ്മരിക്കുകയാണ് എന്നിവിടെ ഭീഷ്മദേവർ പറയുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഈ രാജസൂയ യജ്ഞം നടത്തുന്നത്? രാജസൂയ യജ്ഞം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ യുധിഷ്ഠിരൻ രാജാവായി. അപ്പൊ രാജാവാകുമ്പോ അശ്വമേധ യജ്ഞം നടത്തും. അപ്പൊ ഈ കുതിരേനെ വിടും, ലോകത്തുള്ള എല്ലായിടത്തും കുതിരേനെ വിടും. ഈ കുതിര ഓരോയിടത്തും ഏതൊക്കെ സ്ഥലത്ത് എത്തുന്നോ, അപ്പൊ ഏതെങ്കിലും രാജ്യത്തുള്ളവർക്ക് ആ കുതിരയെ പിടിച്ചു കെട്ടിയാൽ അതിന്റെ അർത്ഥം അവർ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ എന്നാൽ ബാക്കിയുള്ള എല്ലാരും അപ്പൊ യുദ്ധം ചെയ്യാൻ തയ്യാറാകുമ്പോ യുധിഷ്ഠിരൻ വന്ന് ആ രാജാവുമായിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുമ്പോ ആ രാജ്യം കൈയടക്കും. പക്ഷെ ഈ കുതിര എല്ലായിടത്തും പോകുമ്പോ എല്ലാരും സമ്മതിക്കുകയാണ് ആ സ്ഥാനം യുധിഷ്ഠിരന് തന്നെയാണ്. യുധിഷ്ഠിരൻ അങ്ങനെ വിജയിക്കുന്നു. വിജയിച്ച്
രാജാവായി മാറുന്നുണ്ട്. രാജാവായിട്ട് നിൽക്കുന്നത് ഒരു ശത്രു പോലും ഇല്ലാതെ യുധിഷ്ഠിരൻ ആ സ്ഥാനം സ്വീകരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഒരു മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ഒരു രാജ്യത്തിന്റെ ഒക്കെ ആവുന്നുള്ളൂ. പക്ഷെ അത് ലോകം മൊത്തവും ഭൂലോകം മൊത്തവും ഭൂലോകത്തിന്റെ മൊത്തം അധിപനായിരുന്നു യുധിഷ്ഠിരൻ. അപ്പൊ ഈ ലോകം മൊത്തവും സ്ഥാപിച്ചു, എല്ലാരും സ്വീകരിച്ചു യുധിഷ്ഠിരന്റെ ആ സ്ഥാനത്ത്. അപ്പൊ അങ്ങനെ താൻ രാജാവായി സ്ഥാപിക്കുമ്പോഴാണ് സാധാരണ രാജസൂയ യജ്ഞം നടത്തുന്നത്. അപ്പൊ ഈ രാജസൂയ യജ്ഞം എന്നൊക്കെ പറയുമ്പോ അവിടെ കോടിക്കണക്കിന് പണമാണ് വേണ്ടത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു യജ്ഞമൊന്നും ചെയ്യാനുള്ള ഒരു കഴിവും നമ്മളുടെ ആർക്കും, ഈ ഭൂമിയിലുള്ള ആർക്കുമില്ല. അപ്പൊ ആ യജ്ഞമൊക്കെ ചെയ്യാനുള്ള ബ്രാഹ്മണര് പോലും, എന്താ ക്വാളിഫൈഡ് ആയിട്ടുള്ള ബ്രാഹ്മണരൊന്നും ഈ കലിയുഗത്തിലില്ല. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ ഏത് യജ്ഞമാണ് ചെയ്യേണ്ടത്? നാമയജ്ഞം. നാമസങ്കീർത്തന യജ്ഞം അല്ലേ? അതാണ് ശ്രീമദ് ഭാഗവതത്തിലും അവസാനവും പറയുന്നത്, നാമസങ്കീർത്തനം യജ്ഞ സർവപാപപ്രണാശനം. അപ്പൊ ആ നാമസങ്കീർത്തനം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നാമസങ്കീർത്തന യജ്ഞമാണ് നമുക്ക് ഈ യുഗത്തില് പറയുന്നത്. അന്ന് ദ്വാപര യുഗമായിരുന്നു, ആ സമയത്ത് ഇതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ കലിയുഗത്തിൽ ഇതിനുള്ള ഒരു സൗകര്യവും നമുക്കില്ല എന്ന് പ്രഭുപാദൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എവിടെയൊക്കെ ഈ യജ്ഞങ്ങൾ വരുന്നു, ഈ കാര്യങ്ങൾ പറയുമ്പോഴും പ്രഭുപാദർ എപ്പോഴും എടുത്തു പറയും, നമ്മൾ കലിയുഗത്തിലാണ്, അപ്പൊ ഇതൊന്നും സാധ്യമല്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നാമസങ്കീർത്തന യജ്ഞമാണ്. അപ്പൊ ഇതൊന്നും ഇമിറ്റേറ്റ് ചെയ്യരുത് എന്ന് സ്ഥാപിക്കുക അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയും. അങ്ങനെ എല്ലാ യുധിഷ്ഠിരനെ രാജാവാക്കുന്നു. ആ സമയത്ത്, ആ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ആ യജ്ഞ സമയത്തും എന്താണ്, ഈ വിശിഷ്ട വ്യക്തികളൊക്കെ വരുമ്പോഴും അവര് എല്ലാരും ഭഗവാനെ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ട് സ്വീകരിക്കുന്നത്. എല്ലാവരുടെയും കണ്ണും ഭഗവാനിലോട്ടാണ് വരുന്നത്. ഭീഷ്മദേവൻ ഇതെല്ലാം ഇങ്ങനെ ഓർക്കുകയാണ്. ഇവിടെ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ആ ഭഗവാൻ അത്രയും വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്, ആ ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ രൂപമാണ് ഭീഷ്മദേവൻ ധ്യാനിക്കുന്നത്, അല്ലാതെ അവ്യക്തമായിട്ടുള്ള രൂപമല്ല. ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ലീലകൾ, അപ്പൊ അതൊക്കെ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാനും ഭഗവാന്റെ രൂപവും എല്ലാം ഒന്ന് തന്നെയാണ് അല്ലെ? നാമവും നാമിയും എല്ലാം ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്ന് തന്നെ എന്ന് പറയുന്ന പോലെ ഭഗവാനും ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ധാമവും എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ ശ്ലോകത്തിലും ഒരു പറയുന്നുണ്ട്, അതെന്താണ്, ഭഗവത്ഗീതയിലെ ശ്ലോകത്തില് പറയുന്നുണ്ട്, ഭഗവാൻ ഒരു മനുഷ്യനായിട്ട് വന്നാൽ പോലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയത്വത്തിന് ഒരു മാറ്റവും വരുന്നില്ല. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ മനുഷ്യന്റെ രൂപത്തിൽ വന്നു എന്ന് പറഞ്ഞ് നമ്മളെ പോലെ സാധാരണ മനുഷ്യനല്ല. ഭഗവാന്റെ ജന്മ കർമ്മ ചമേ ദിവ്യം, എല്ലാം ദിവ്യമാണ്. അത് മനസ്സിലാകുന്നവരെന്താ, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ അവർക്ക് പുനർജന്മം കാണില്ല. അപ്പൊ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കണം. സാധാ വ്യക്തിയായിട്ടല്ല ഭഗവാൻ ഇവിടെ വരുന്നത്, അദ്ദേഹം ദിവ്യമാണ്. അദ്ദേഹത്തിന്റെ രൂപം, നാമം, ലീലകൾ എല്ലാം ദിവ്യമാണ്. അത് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് പുനർജന്മമില്ല. അപ്പൊ ഇവിടെ ഭീഷ്മരും ഭഗവാന്റെ ആ രൂപത്തെയാണ്, പരമ ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണസമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇപ്പൊ ഭീഷ്മദേവൻ വ്യക്തമായിട്ട് ജീവിതത്തിൽ കൂടെ അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയാണ്. മരിക്കുന്ന സമയത്തും ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നത്. അവസാനത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ദീഷ്ടിതമാത്മകൽപിതാനാ പ്രതിദൃശമിവ നൈകധാർഗമേകം സമധികതോऽസ്മി വിധൂതഭേദ മോഹാ. ഇപ്പോൾ എന്റെ മുന്നിൽ അവതരിച്ചിരിക്കുന്ന ഏകാവലംബവും ഏകാശ്രയവുമായ ആ ഏക ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാനെ എനിക്ക് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ആരാധിക്കാൻ കഴിയുന്നു. തന്നിമിത്തം ഇപ്പോൾ ഏവരുടെയും ഹൃദയത്തിൽ, മാനസിക വിചക്ഷകന്മാരുടെ പോലും ഹൃദയത്തിൽ അചിന്ത്യ വൈഭവനായി കുടികൊള്ളുന്ന
ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച ദ്വൈതമെന്ന മിഥ്യാസങ്കല്പത്തെ ഞാൻ അധികരിച്ചിരിക്കുന്നു. അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. സൂര്യനെ വ്യത്യസ്തമായി ദർശിക്കുന്നു എങ്കിൽ തന്നെയും സൂര്യൻ ഏകനാകുന്നു. അപ്പൊ തന്റെ അവസാനത്തെ പ്രാർത്ഥനയിൽ പറയുന്നു, ആ കൃഷ്ണൻ ഇപ്പോ എന്റെ മുന്നിൽ അവതരിച്ചിരിക്കുന്ന ഏകാവലംബവും ഏകാശ്രയവുമായ ആ ഏക ഭഗവാൻ കൃഷ്ണൻ, ആ കൃഷ്ണനെ എനിക്ക് പൂർണ്ണമായി എന്റെ ഹൃദയം, എന്റെ മനസ്സ് ഏകാഗ്രമായിട്ട് ആരാധിക്കാൻ കഴിയണം. അപ്പൊ സൂര്യൻ ഒന്നേ ഉള്ളൂ. ആ ഒരേ സൂര്യനെ നമ്മൾ പല സ്ഥലത്തു നിന്നും കാണുന്നു, അല്ലെ? അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം അനുസരിച്ച് സൂര്യന്റെ ദിശ വേറെ ആയിരിക്കും. നമ്മൾ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ ഇപ്പൊ രാത്രിയാണ്, സൂര്യനെ കാണുന്നില്ല. പക്ഷെ അമേരിക്കയിൽ നിൽക്കുമ്പോൾ അവിടെ ഉള്ളവർക്ക് കാണുന്നുണ്ട്. ഓസ്ട്രേലിയ, അപ്പൊ പല രാജ്യങ്ങൾക്കും പല സമയത്ത് സൂര്യനെ കാണുന്നത്. അപ്പൊ സൂര്യൻ ഒന്നേ ഉള്ളൂ. അതേപോലെയാണ് ഭഗവാൻ ഒന്നേ ഉള്ളൂ. ആ ഭഗവാനെ വ്യത്യസ്തമായിട്ടാണ് പലരും ദർശിക്കുന്നത്. അത് നമ്മൾ എങ്ങനെ ഭഗവാനെ സമീപിക്കുന്നു അതേ രീതിയിലായിരിക്കും ഭഗവാനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക. അപ്പൊ ഇവിടെ ഓരോ ആൾക്കാരും ഓരോ രീതിയിൽ, ചിലരൊരു അവ്യക്തമായിട്ടായിരിക്കും കാണുന്നത്. പിന്നെ പലരും പല രീതിയിലായിരിക്കും ഭഗവാനെ സേവ ചെയ്യുന്നത്. ചിലര് ദാസ്യഭാവത്തിലായിരിക്കും, സാഖ്യഭാവത്തിലായിരിക്കും, മാധുര്യഭാവത്തില്, വാത്സല്യഭാവത്തില്, ദാസ്യഭാവത്തില്, അങ്ങനെ പല ഭാവത്തിലും ഭഗവാനെ സേവിക്കും. ഭഗവാൻ പക്ഷെ ഒന്നേ ഉള്ളൂ, സൂര്യൻ ഒന്നേ ഉള്ളൂ. ഓരോ സ്ഥലത്തും ഓരോരുത്തര് പലപ്പോഴായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നു. അതുപോലെ ഭഗവാന്റെ കാരുണ്യം പലർക്കും പല രീതിയിലാണ് ഭഗവാനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ഇവിടെ അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ മറ്റ് ഒരു ദ്വൈതവുമില്ലാതെ എന്റെ മനസ്സ് ഭഗവാനിൽ തന്നെ ഏകാഗ്രമാക്കാൻ സാധിക്കട്ടെ. എന്റെ മനസ്സും, ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രാർത്ഥന. അദ്ദേഹം പ്രാർത്ഥന തുടങ്ങുന്നതും പ്രാർത്ഥന അവസാനിപ്പിക്കുന്നതും എല്ലാം എനിക്ക് വേറെ ഒരു ചിന്തകളും മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ, വേറെ ഒരു ചിന്തയും വരാതെ എന്റെ മനസ്സ്, എന്റെ പ്രവൃത്തി, എന്റെ ചര്യകൾ, ഇതെല്ലാം മറ്റൊന്നിലും ഒരു ദ്വൈതവും ഇല്ലാതെ, ഒരു സങ്കല്പവും ഒന്നും വരാതെ, വേറൊരു ചിന്തകളുമില്ലാതെ എന്റെ ഹൃദയം സദാസമയം ആ ഭഗവാനിൽ കുടികൊള്ളണേ എന്നാണ് ഭീഷ്മദേവർ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അത് പ്രാർത്ഥന ചെയ്താണ് അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നത്. അപ്പൊ ഈ പ്രാർത്ഥനയുടെ തുടക്കവും ഒടുക്കവും ഒരുപോലെ തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കും. അങ്ങനെ ഭഗവാനെ ദർശിക്കുന്നു, ഭഗവാന്റെ ആ രൂപം കാണുന്നു, അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നു. ശരീരം വെടിഞ്ഞു കഴിഞ്ഞ് ഭീഷ്മദേവർ എങ്ങോട്ടാ പോകുന്നത്? പാർത്ഥസാരഥി ലോകത്തേക്ക്. പാർത്ഥസാരഥി വൈകുണ്ഠത്തിലേക്കാണ്. വൈകുണ്ഠത്തിൽ അനേക വൈകുണ്ഠം ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ പാർത്ഥസാരഥി സ്ഥിതി ചെയ്യുന്ന, ആ രൂപത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠത്തിലേക്കാണ് ഭീഷ്മദേവൻ ചെല്ലുന്നത്, അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ഭീഷ്മസ്തുതികൾ ഭഗവാന് സമർപ്പിക്കാം. ഹരേ കൃഷ്ണ. വായിക്കട്ടെ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാനാണ് ഏക നിരാപേക്ഷ പരമ ദിവ്യോത്തമ പുരുഷൻ. എന്നാൽ ഭഗവാൻ തന്റെ അചിന്ത്യമായ ശക്തിയാൽ അനേകം പൂർണ്ണാംശങ്ങളായും അനേകം വിഭിന്നാംശങ്ങളായും സ്വയം വിസ്തരിച്ചിരിക്കുന്നു. ദ്വൈതമെന്ന സങ്കല്പം ഭഗവാന്റെ അജിത്യമായ ശക്തിയെക്കുറിച്ചുള്ള അജ്ഞത നിമിത്തമാകുന്നു. മൂഢന്മാർ മാത്രമേ തന്നെ ഒരു സാധാരണ മനുഷ്യനായി കാണുകയുള്ളൂ എന്ന് ഭഗവത്ഗീത 9.11 ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അത്തരം മൂഢ വ്യക്തികൾ ഭഗവാന്റെ അജിത്യ ശക്തികളെ കുറിച്ച് ബോധവാന്മാരല്ല. ലോകത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മുന്നിൽ സൂര്യൻ സന്നിധനായിരിക്കുന്നത് പോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ അചിന്ത ശക്തിയാൽ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളുടെ വിസ്തരണമാണ് അദ്ദേഹത്തിന്റെ പരമാത്മഭാവം. അദ്ദേഹത്തിന്റെ അചിന്ത ശക്തിയാൽ ഏവരുടെയും ഹൃദയത്തിൽ അദ്ദേഹം സ്വയം പരമാത്മാവായി വിസ്തരണം ചെയ്തിരിക്കുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ സ്വശരീരം തേജസ്സിന്റെ വിസ്തരണത്താൽ ഉജ്ജ്വല ദീപ്തിയായ ബ്രഹ്മജ്യോതിയായും അദ്ദേഹം വിസ്തരണം ചെയ്തിരിക്കുന്നു. ഭഗവാന്റെ സ്വശരീര ശോഭയാണ് ബ്രഹ്മജ്യോതി എന്ന് ബ്രഹ്മസഹിതത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു.
ആകയാൽ ഭഗവാനും ഭഗവാന്റെ ശരീരശോഭയും ബ്രഹ്മജ്യോതി പരമാനന്ദമെന്ന അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളും തമ്മിൽ യാതൊരു അന്തവുമില്ല. ഈ നീചസ്ഥിതിയെ ഗ്രഹിക്കാത്ത ആത്മജ്ഞാനികൾ ബ്രഹ്മജ്യോതിയെയും പരമാത്മാവിനെയും ശ്രീകൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമായി കരുതുന്നു. ഈ തെറ്റായ ദ്വൈത സങ്കല്പം ഭീഷ്മദേവന്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായും ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മാത്രമല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് എല്ലാറ്റിലും സർവസ്വമായും ഉള്ളതെന്നതിൽ അദ്ദേഹം ഇപ്പോൾ സംതൃപ്തനുമാണ്. ഈ പ്രബുദ്ധത മഹാത്മാക്കൾ അഥവാ ശ്രേഷ്ഠനായ ഭക്തർക്ക് പ്രാപ്തമാകുന്നു. സകലതിലും സർവസ്വവും വാസുദേവനാകുമെന്നും വാസുദേവനെ കൂടാതെ യാതൊന്നിൽ നിന്നും നിലനിൽപ്പില്ലെന്നും ഭക്തർ സാക്ഷാത്കരിക്കുമെന്നും ഭഗവത്ഗീത 7.19 പ്രസ്താവിച്ചിരിക്കുന്നു. ഭീഷ്മദേവൻ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ വാസുദേവൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനാണ് യഥാർത്ഥ പരമപുരുഷൻ. ഭീഷ്മദേവൻ 12 മഹാജനങ്ങളിൽ ഒരാളായതിനാൽ അഭിനവഭക്തർ, ശുദ്ധഭക്തർ എന്ന് ഇരുകൂട്ടരും അദ്ദേഹത്തിന്റെ കാലടികൾ പിന്തുടരാൻ തീർച്ചയായും ശ്രമിക്കണം. അതാണ് ഭക്തിയുത സേവന മാർഗം. പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു ഭീഷ്മദേവന്റെ ആരാധ്യ വിഷയം. അതേസമയം വൃന്ദാവനത്തിലെ ഏറ്റവും വശ്യമനോഹരമായ അതേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാകുന്നു ഗോപികമാരുടെ ആരാധ്യ രൂപം. പലപ്പോഴും ആത്മജ്ഞാനികളായ വിദ്വാൻമാർക്ക് പിഴവ് സംഭവിക്കുകയും വൃന്ദാവനത്തിലെ കൃഷ്ണനെയും കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ കൃഷ്ണനെയും വ്യത്യസ്ത വ്യക്തിത്വങ്ങളായി കരുതുകയും ചെയ്യുന്നു. എന്നാൽ ഭീഷ്മദേവനെ സംബന്ധിച്ചിടത്തോളം ഈ തെറ്റിദ്ധാരണ പൂർണ്ണമായും ധൃതീകൃതമാണ്. അവ്യക്തഗതാവാദികളുടെ പോലും പ്രാപ്യസ്ഥാനം അരൂപമായ ജ്യോതിയുടെ നിലയിലുള്ള കൃഷ്ണനാകുന്നു. യോഗിയുടെ പ്രാപ്യസ്ഥാനമായ പരമാത്മാവും കൃഷ്ണനാകുന്നു. ബ്രഹ്മജ്യോതി കേന്ദ്രീകൃത പരമാത്മാവും കൃഷ്ണനാകുന്നു. എന്നാൽ ബ്രഹ്മജ്യോതിയോ പരമാത്മാവോ കൃഷ്ണന്റെ പൂർണ്ണ പ്രതിരൂപങ്ങളല്ല. കൃഷ്ണനിൽ ബ്രഹ്മജ്യോതി, പരമാത്മാവ് ഇവ രണ്ടുമുണ്ട്. എന്നാൽ ബ്രഹ്മജ്യോതിയിലാകട്ടെ പരമാത്മാവിലാകട്ടെ കൃഷ്ണനുമായുള്ള മധുര ബന്ധങ്ങളോ ഇല്ല. തന്റെ വ്യക്തി സ്വരൂപങ്ങളിൽ കൃഷ്ണൻ പാർത്ഥസാരഥിയാണ്, വൃന്ദാവനത്തിലെ ശ്യാമസുന്ദരനുമാണ്. എന്നാൽ തന്റെ അവ്യക്ത ഗതാഭാവത്തിൽ മാത്രമാണ് അദ്ദേഹം ബ്രഹ്മജ്യോതിയായും പരമാത്മാവായും ഇരിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ എല്ലാവിധ വ്യത്യസ്ത ഭാവങ്ങളും ഭീഷ്മദേവനെ പോലുള്ള ശ്രേഷ്ഠനായ മഹാത്മാക്കൾ സാക്ഷാത്കരിക്കുന്നു. ആകയാൽ എല്ലാ ഭാവങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കി ഏകാഗ്രമായ ശ്രദ്ധയോടെ അവർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരി ബോൾ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ദ്വൈതം എന്ന മിഥ്യാസങ്കല്പമില്ല. ദ്വൈതം എന്ന് പറയുമ്പോ ബ്രഹ്മജ്യോതി വേറെ, പരമാത്മാ വേറെ, ഭഗവാൻ വേറെ, അങ്ങനെ ഒരു സങ്കല്പമില്ല. എല്ലാം ഒന്ന് തന്നെ. എല്ലാം ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ആ വെളിച്ചമാണ് ബ്രഹ്മജ്യോതി. ഭഗവാൻ തന്നെയാണ് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പൊ ഒന്നും വ്യത്യസ്തമായി കാണുന്നില്ല. വൃന്ദാവനത്തിലുള്ള ആ കൃഷ്ണൻ തന്നെയാണ് ഇവിടെ പാർത്ഥസാരഥിയായിട്ടിരിക്കുന്ന കൃഷ്ണൻ. അത് വേറെ കൃഷ്ണൻ, ഇത് വേറെ കൃഷ്ണൻ, അങ്ങനെയില്ല. എല്ലാരും ഒന്ന് തന്നെ. അതാണ് ആ ദ്വൈത്വം രണ്ടായിട്ട് കാണുന്നില്ല ഭീഷ്മദേവൻ. അപ്പൊ ഭീഷ്മദേവന് വ്യക്തമാണ് ആരാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം, എല്ലാം ഉത്ഭവിച്ചത് ആരിൽ നിന്നാണ് എന്ന് വ്യക്തമായിട്ടറിയാം. അങ്ങനെ ആ വ്യക്തതയോടുകൂടി തന്റെ മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിച്ച് തന്റെ ശരീരം വെടിയാനായിട്ട് പോവുകയാണ് ഭീഷ്മദേവൻ. അങ്ങനെ അദ്ദേഹം ഭഗവാനെ ദർശിച്ച് ശരീരം വെടിഞ്ഞ് അദ്ദേഹം നേരെ പാർത്ഥസാരഥി ലോകത്തിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഭീഷ്മദേവ് കി ജയ്. പാർത്ഥസാരഥി കൃഷ്ണ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ की जय. श्री आदि की जय. हरे कृष्ण माताजी. हरे कृष्ण माताजी. हरे कृष्ण. हरे कृष्ण माताजी. थैंक यू माताजी. हरे कृष्ण माताजी.